അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നിന്നൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മത്തി കൊണ്ടാണ് നമ്മൾ നല്ലൊരു കറിയാണ് വെക്കുന്നത്. മത്തി കൊണ്ട് തപ്പ് കാച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഉരുള പുളി നമുക്ക് എത്ര ഉണ്ടോ മീൻ അതിനനുസരിച്ചിട്ടുള്ള പുളി എടുക്കുക. പിന്നെ ഇതിക്ക് വേണ്ടത് കറിവേപ്പാണ്. കറിവേപ്പ് നല്ലോണം കുറച്ച് ഇട്ടാലേ അത്രയും ടേസ്റ്റ് കൂടും. കറിവേപ്പാണ് മെയിനായിട്ട് ഇതിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ കറിവേപ്പ് ഒന്ന് തൊണ്ടിച്ചടിക്കുകയാണ്. കറിവേപ്പിൻ്റെ മരം നല്ല വലുതാണ്. വല്ലാതെ താഴ്ത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടിഞ്ഞു പോവും. എല്ലാം കിട്ടിയിട്ടുണ്ട്. മൂത്തതാണ്, നല്ലോണം മൂപ്പ് വന്നിട്ടുണ്ട്. ഇളയതൊക്കെ പറിക്കണം എന്നുണ്ടെങ്കിൽ നല്ലോണം താഴ്ത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ കമ്പ് കൊട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലേക്ക് ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ചേർത്തെടുക്കുക. ഇതിന് അളവൊന്നുമില്ല. വെളുത്തുള്ളിയും ചീരുള്ളിയും നമ്മൾ എത്രത്തോളം ചേർക്കുന്നുണ്ടോ അത്രത്തോളം ടേസ്റ്റ് കൂടും. വെളുത്തുള്ളിയാണ് മെയിനായിട്ട് കേട്ടോ. അധികമായിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പം വരില്ല, നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ ഞാൻ അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുക്ക് ഞാൻ നമ്മളെ പുളി ഒന്ന് പിഴിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ആ പുളിയിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി അപ്പോൾ ചെറിയ സ്പൂണിന് ഞാനൊരു 3 സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ടത്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അധികം കൂടി പോകണ്ട, എന്നാലും അത്യാവശ്യം കളറിന് വേണ്ടത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പെരിഞ്ജീരകപ്പൊടിയാണ്. അപ്പോൾ ഇതിനൊന്നും അളവ് എന്ന് പറയാനില്ല. നമ്മൾ മീനൊക്കെ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ചിട്ട് ചേർത്തെടുക്കുക. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളകും പൊടി അധികം കൂടിപ്പോവരുത്, കുറച്ച് കുറഞ്ഞാലും പ്രശ്നമല്ല, കൂടിപ്പോവരുത്. മഞ്ഞളും മല്ലിയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ അതുപോലെ വെളുത്തുള്ളി ഇതാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം മുളകും പൊടി ഒരിക്കലും കൂടിപ്പോവരുത്. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഉള്ളി ഇട്ടിട്ട് കൊടുക്കുക. നമുക്ക് ആ മിക്സിയിൽ കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ഉള്ളിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവുമല്ലോ അതിൽ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വെള്ളം കൂടിപ്പോവരുത്. പിന്നെ നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളവും മിക്സിയിൽ ഒഴിച്ചിന് ഒന്ന് പിന്നെ ഒഴിച്ച് കട അതിൽ മസാലകളൊക്കെ നിളക്കിയെടുത്തിട്ടുള്ള ആ വെള്ളം കൂടി ചേർത്തിട്ട് ഇത്ര മസാല ഉണ്ടത്, ഇത്ര ലൂസേ പാടുള്ളൂ. ഇനി വേണമെങ്കിൽ ഒരു തുള്ളിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ മീൻ കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ലൂസാക്കലാണ് ഇതാക്കിയിട്ടുള്ളത്. ഇനി വേണ്ടത് നമുക്ക് കറിവേപ്പാണ്. അപ്പോൾ കറിവേപ്പ് ഇതുപോലെ നമ്മൾ ഏത് ചട്ടിയിലാണോ വെക്കേണ്ടതെന്ന് വെച്ചാൽ അടിക്ക് നിരത്തി കൊടുക്കുക. ഇത് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ മൺകലത്തിൽ വെക്കുമ്പോഴാണ്. ഇത് പണ്ടത്തെ ആൾക്കാർക്കുള്ള കറിയാണ്, അവർ ഉണ്ടാക്കുന്ന കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണിത്. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കറിവേപ്പൊക്കെ വെച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഏത് ചട്ടിയിലാണോ ചെയ്യേണ്ടത് വെച്ചാൽ കറിവേപ്പ് ഇട്ട് കൊടുക്കുക. കറിവേപ്പ് ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. കുറച്ച് അധികമായിട്ട് തന്നെ ഒഴിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ മസാല നിരത്തി കൊടുക്കുക. ഇപ്പോൾ മൺകലത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടുട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ മീന് നിരത്തി കൊടുക്കുക. ഈ ഒരു കറി നമ്മൾ വെക്കുന്നതിനെ മത്തി മാത്രമാണ് ഇതിലത്തെ നല്ല ടേസ്റ്റിൽ കിട്ടുക. അല്ലാത്തൊരു മീനും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ മത്തി നമ്മളെപ്പോഴാണോ കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് നിരത്തി കൊടുത്തിട്ട് ബാക്കി നമ്മൾ ഇതിൻ്റെ മുകളിൽ ബാക്കി മസാലയും കൂടെ നിരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ പറഞ്ഞോ എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എന്നാലും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അഥവാ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിളച്ച് വരുന്ന ടൈമിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ടും ചുറ്റിച്ചു കൊടുത്താൽ മതി. ഈ
ഇത് ഫുള്ളായിട്ട് നമ്മൾ നിരത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ മസാല വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ അടിയിൽ വെളിച്ചെണ്ണയും അതുപോലെ ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ അതിൽ കിടന്നിട്ട് വേണം നല്ലോണം തിളച്ച് മുന്തി വരാനായിട്ട്. അപ്പോൾ അടിക്ക് നമ്മൾ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ മൺചട്ടി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മൺചട്ടി തന്നെ ചെയ്യുക. മൺചട്ടിക്ക് അത് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വേറെ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ കറിവേപ്പ് നിരത്തി കൊടുക്കാം. കറിവേപ്പ്, വെളിച്ചെണ്ണ ഇതിൽ ഏറ്റവും മെയിൻ സാധനം അതാണ് കേട്ടോ. തപ്പ് കാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് തന്നെ കറിവേപ്പും അതുപോലെ പച്ച വെളിച്ചെണ്ണയാണ് നല്ലോണം ഓർമ്മ വരിക. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ ഇനിയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം, നിർബന്ധമാണ്. വേറെ ഒരു ഓയിലിനും നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ നല്ലോണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇത് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ പിന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെ മുകളിൽ ഒക്കെ ഒന്ന് തിളച്ച മസാലകൾക്കൊന്ന് പൊന്തിയതൊക്കെ ഇതിൻ്റെ മുകളിൽ ഒന്ന് മീനിൻ്റെ മുകളിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ താഴെ തിളച്ചപ്പോൾ മുൻപൊക്കെ എണ്ണ തെളിഞ്ഞതൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് വരും. പിന്നെ തീ കൂട്ടി പോകരുത്. ഇപ്പോഴും നല്ല ലോ, ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കണം. ഇപ്പോൾ കണ്ടോ മീനൊക്കെ നല്ലോണം അതിൽ മസാലയിൽ താന്ന് വന്നിട്ടുണ്ട്. തിളച്ച് തളയൊക്കെ നിന്ന് നല്ലോണം പൊന്തി വന്നിട്ട് മീൻ താഴ്ന്നു വന്നിട്ട് ഇനി തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മുമ്പേ ഒഴിച്ചതിന് വെളിച്ചെണ്ണ ഇതിൽ മസാലയൊക്കെ കൂടി അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ടേസ്റ്റ് ആവും. അപ്പോൾ പച്ച വെളിച്ചെണ്ണക്ക് വേറെ ടേസ്റ്റും കൂടെ ഉണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുക്കുക. മുകളിൽ നല്ലോണം ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നാലും അത് തിളച്ചുകൊണ്ടേ നിൽക്കുകയുണ്ട്. അതിൻ്റെ അടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മത്തി കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മീനിൻ്റെ റെസിപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അതും കൂടി ഒന്ന് നോക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.